നിങ്ങൾ ഈ കാണുന്നത് കോഴിക്കോട് ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു ഗവൺമെൻറ് പോൾട്രി ഫാമാണ്. കഴിഞ്ഞ ദിവസം ഞാനിവിടുന്ന് ഒരു 50 കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്ന വീഡിയോ ചെയ്തിരുന്നു. അതിലൊരുപാട് ആളുകൾ ഈ ഒരു ഫാമിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ്. ഇത് കോഴിക്കോട് ചാത്തമംഗലം ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സർക്കാർ ഫാമാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമാണ് ഈ ഒരു ഫാം നേരിട്ട് കാണാൻ. ഈ ഒരു ഫാമിൻ്റെ ഓരോ മുക്കും മൂലയും എത്ര മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ചുമരിൻ്റെ മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഓരോ കോഴികളുടെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു ചുമരിൻ്റെ മുകളിൽ അവർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കിയിട്ട് അവർക്ക് സെലക്ട് ചെയ്യാം ഏത് കോഴീനെ വാങ്ങണം എന്നുള്ളത്. ഈ ഒരു ഫാമിൻ്റെ പരിസരം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് വൃത്തിയാണല്ലേ കാണാൻ. ഇവിടുത്തെ ഏറ്റവും പ്രധാന കാര്യം ഹൈജീൻ തന്നെയാണ്. ഫാമിൽ എല്ലായിടത്തും കൃത്യമായ ക്ലീനിങ് നടക്കുന്നുണ്ട്. അതുപോലെ കോഴികൾ താമസിക്കുന്ന ഷെഡുകൾ ദിവസവും വൃത്തിയാക്കാറുണ്ട്. രോഗങ്ങൾ പടരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നാൽ സാധാരണക്കാർക്കൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ കിട്ടുട്ടോ. അതുമാത്രമല്ല രോഗരഹിതമായ ഒരു കോഴി വളർത്തലിനെയാണ് ഈ ഒരു ഫാം പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ കർഷകർക്ക് മികച്ച പരിശീലനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങളുടെ വില പ്രൈവറ്റ് ഫാമിനെ വെച്ച് നോക്കുന്ന സമയത്ത് വളരെ കുറവാണ്. ഇനി കോഴിക്കുഞ്ഞുങ്ങളുടെ വില ഈ ഒരു ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ, അതുപോലെ പൂവൻ, പിട, തരം തിരിക്കാത്തവ, ഭക്ഷണത്തിന് ആവശ്യമുള്ള മുട്ടകൾ, പിന്നെ വിരിയിക്കാനുള്ള മുട്ട, കോഴിവളം, പച്ചപ്പുല്ല്, പുൽക്കട, അങ്ങനെ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജൈവ സുരക്ഷ, പ്രവേശന നിയന്ത്രണം എന്തുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓരോ മുക്കിലും മൂലയിലൊക്കെ ഓരോ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ ഒരു സെക്ഷനിലേക്കാണ്. അലങ്കാര കോഴികൾ കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മാത്രമേ അവർ കടത്തി വിട്ടിട്ടുള്ളൂ. ഇവിടെ പോയിട്ട് കോഴികളുടെ വീഡിയോ എടുത്തോളാനായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകുവശത്തേക്ക് വലിയ ഫാമാണ് കേട്ടോ. അവിടേക്കൊന്നും ആർക്കും പ്രവേശനമില്ല. ഇവിടെയാണ് അവർ അലങ്കാരക്കോഴികളെ താമസിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം പേരൻറ് സ്റ്റോക്കാണ് കേട്ടോ. ഇവരെയൊന്നും കൊടുക്കാനുള്ളതല്ല. ഇവരുടെ മുട്ട വിരിയിപ്പിച്ചിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ നമ്മൾ മുന്നേ വിളിച്ച് ബുക്ക് ചെയ്യണം. ഫോണിലൂടെ ബുക്ക് ചെയ്യാം. ഇനി അതല്ല നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ഏത് ബ്രീഡാണ്, എത്ര എണ്ണം വേണം എന്നുള്ളത് ആ ഒരു ബുക്കിംഗ് സമയത്ത് തന്നെ പറയണം. ഇവർ കോഴിക്കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് നമ്മളെ ഇങ്ങോട്ട് വിളിക്കും. ആ ഒരു സമയത്ത് നമുക്ക് അതിനെ കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പൈസ കൊടുക്കണമെന്നില്ല. നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് പൈസ കൊടുത്താൽ മതി. വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തു, അടുത്ത ആഴ്ച തന്നെ നിങ്ങൾക്ക് കോഴീനെ കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ കാത്തു നിൽക്കരുത്. നമ്മുടെ ഭാഗ്യം പോലെയാണ്. ചില സമയം 1 മാസം കഴിഞ്ഞിട്ടാണ് കിട്ടുക, ചില സമയങ്ങളിലൊക്കെ 6 മാസം കഴിയും. അപ്പം അവർ വിളിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് കോഴീനെ കിട്ടുള്ളൂ. അപ്പം ഇടയ്ക്ക് ജസ്റ്റ് ഇനി ഇങ്ങോട്ട് കോള് വന്നില്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വിളിച്ച് നോക്കുക. ഒരു പക്ഷേ അവർ വിളിച്ചിട്ട് നമ്മൾ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അവർ വിളിക്കില്ല കേട്ടോ. അവർ നമ്മുടെ നമ്പറിന് നേരെ മാർക്ക് ചെയ്തിടും നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെയുള്ള നമ്പറുകളിലേക്കൊന്നും അവർ പിന്നീട് തിരിച്ച് വിളിക്കാറില്ല. അപ്പം അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രം അവർക്ക് കൊടുക്കുക, അല്ലാത്ത നമ്പറുകളൊന്നും കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ഫാൻസി കോഴികളാണ്. ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് 85 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. തലശ്ശേരി നാടൻ, ബ്രഹ്മ, കരിങ്കോഴി, നേക്കഡ് നെക്ക്, അമേരിക്കൻ ഫാൻഡം തുടങ്ങി ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഈ ഒരു കൂട്ടിലുണ്ട് കേട്ടോ. ഞാൻ കയറി ചെന്ന സമയത്ത് ഇവർക്ക് എന്നെ ഒട്ടും പരിചയമില്ലായിരുന്നു. ഇവർ മൊത്തത്തിൽ കൂവിട്ടോ. ഞാൻ വിചാരിച്ചു അവരെന്നെ അവിടുന്ന് ഇപ്പം തന്നെ പുറത്താക്കും, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പിന്നീട് ഫോണായിട്ട് വീണ്ടും പുറത്ത് ചാടി. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു കോഴികൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി, കാരണം ഇതിനകത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കോഴികളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പം അവർ പറഞ്ഞു അത് പരിചയമില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ കൊക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ തിരിച്ച് വീണ്ടും അകത്തേക്ക് കയറുന്നത്. ഒട്ടും സൗണ്ട് ഉണ്ടാക്കാതെ മെല്ലെ മെല്ലെ പമ്മി നടന്നിട്ടാണ് കേട്ടോ ഇവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇതൊക്കെ പാരൻറ് സ്റ്റോക്കാണ് കേട്ടോ. ഇവരൊന്നും കൊടുക്കാനുള്ളതല്ല. ഞാൻ ചോദിച്ചിരുന്നു ഇവരൊക്കെ കൊടുക്കാനുള്ളതാണോ എന്നുള്ളത്. പക്ഷേ ഇവരുടെ മുട്ടയും നമുക്ക് കിട്ടും, അതുപോലെ കുഞ്ഞുങ്ങളെയും കിട്ടും. പക്ഷേ അതൊക്കെ മുന്നേ നമ്മൾ ബുക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ മുന്നേ ഇവിടെ ഇതുപോലെ തന്നെ ഒരുപാട് കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണോ അതിൻ്റെ മുന്നത്തെ വർഷം ഏതൊരു വർഷം പക്ഷിപ്പനി വന്നു. ഈ ഒരു ഫാം അവർ അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫാമിലുള്ള എല്ലാ കോഴികളെയും അവർ നശിപ്പിച്ചു. ഫാം മൊത്തത്തിൽ അടച്ചിട്ടു. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്.
ഇതുപോലെയുള്ള അലങ്കാരക്കോഴികളൊക്കെ വാങ്ങി വളർത്താൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഫാം നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നിങ്ങൾ പുറമെ അതായത് പ്രൈവറ്റ് ഫാമിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്നതിലും നല്ലത് ഇതുപോലെയുള്ള ഗവൺമെൻറ് ഫാമിൽ പോയാൽ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടും കേട്ടോ. ഇതാണ് ബ്രഹ്മക്കോഴികൾ. ഈ ഒരു കോഴികളെ ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇതുവരെയായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നേക്കഡിനെക്കാണ്. ഇവർ നന്നായിട്ട് മുട്ടയിടും. വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു കോഴിയാണ് കേട്ടോ നേക്കഡിനെക്ക്. നന്നായിട്ട് മുട്ടയിടും, നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കും, പൊരുത്ത് കിടക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇങ്ങനത്തെ കോഴീനെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഇപ്പം അങ്ങനത്തെ മോഡൽ കോഴീനെയൊന്നും അങ്ങനെ വീടുകളിൽ കാണാനില്ല, വളരെ കുറവാണ്. അപ്പം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആ ഒരു ബ്രീഡിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പ്രത്യേകിച്ച് കോഴീനെ വളർത്തുന്ന ആളുകൾ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോഴികൾക്ക് കൊടുക്കേണ്ട പ്രതിരോധ കുത്തിവെപ്പുകളും മരുന്നുകളും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ കോഴീനെ വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പറും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇവിടെ ഓരോ കോഴിക്കൂടിൻ്റെ ഫ്രണ്ടിലും ഓരോ ബോർഡ് അവർ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ ആ ഒരു കൂട്ടിലുള്ള ബ്രീഡ് ഏതാണെന്നും ആ ഒരു ബ്രീഡിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ ആ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചു നോക്കുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടുന്നതാണ് കേട്ടോ.